ജർമ്മനിയിൽ തൊഴിലവസരം. ട്രക്ക് ഓർ ബസ് ഡ്രൈവേഴ്സ്. കുടുംബസമേതം സെറ്റിലാകാം. 3.5 ലക്ഷത്തിലധികം തുടക്ക ശമ്പളം. വിസയോടൊപ്പം വർക്ക് പെർമിറ്റും ലഭിക്കും. ഭാര്യയും കുട്ടികളോടൊപ്പം ജർമ്മനിയിലേക്ക് പോകാം. ആർക്കൊക്കെ അപേക്ഷിക്കാം? ജർമ്മൻ ഗവൺമെന്റ് നൽകുന്ന ആനുകൂല്യങ്ങൾ: ഫ്രീ മെഡിക്കൽ ഫെസിലിറ്റി ഫോർ ഹോൾ ഫാമിലി, ലൈഫ് ഇൻഷുറൻസ്, പെൻഷൻ ആഫ്റ്റർ റിട്ടയർമെന്റ്, ഫ്രീ എഡ്യൂക്കേഷൻ ഫോർ ചിൽഡ്രൻ, 3 months paternity leave with full salary, employment protection insurance, unemployment insurance and allowance. കൂടുതൽ അറിയാനായി ഉടൻ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. ജർമ്മനിയിലേക്ക് പറക്കൂ.